ദിലീപിൻ്റെ രണ്ട് മക്കളും സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരപുത്രിമാരാണ്. മഹാലക്ഷ്മിക്ക് ഏറ്റവും അടുപ്പം മീനാക്ഷിയുമായാണ്. ഇപ്പോഴതാ മക്കളെക്കുറിച്ച് ബിഹൈൻഡ് വോഡ് സംഘടിപ്പിച്ച ഫാൻസ് മീറ്റിൽ പങ്കെടുത്ത് സംസാരിക്കവേ ദിലീപ് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. മഹാലക്ഷ്മി എല്ലാ സിനിമകളും ഇപ്പോൾ കാണാറുണ്ടെന്നാണ് ദിലീപ് പറയുന്നത്. മഹാലക്ഷ്മി ഇപ്പോൾ എല്ലാ സിനിമകളും കാണും. ഞങ്ങളുടെ രണ്ടുപേരുടെയും സിനിമകൾ കണ്ട് അവൾ ചിരിക്കാറുണ്ട്. എൻ്റെ അച്ഛനെയും അമ്മയും ആക്ടേഴ്സാണെന്ന് അവൾ എല്ലാവരോടും പറയാറുണ്ട്. പുറത്തൊന്നും പോയി പറഞ്ഞ് വലിയ ആളാകാൻ നോക്കേണ്ടെന്ന് തമാശയ്ക്ക് ഞങ്ങളും അവളോട് പറയും. ഞാൻ എപ്പോഴും പിള്ളേരുടെ ഭാഗത്താണ് നിൽക്കാറുള്ളത്. അതിൻ്റെ ചില പ്രശ്നങ്ങളുമുണ്ട്. കാരണം നമുക്ക് അവരുടെ സന്തോഷമാണല്ലോ വലുത്. അതുകൊണ്ട് തന്നെ അടിക്കാനോ വഴക്കു പറയാനോ പോകാറില്ല. വിളിക്കുമ്പോൾ ശബ്ദവ്യത്യാസം വന്നാൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണ് താൻ ചെയ്തിരിക്കുന്നതെന്ന് മഹാലക്ഷ്മിക്ക് മനസ്സിലാകും. എനിക്കൊക്കെ ചെറുപ്പത്തിൽ നല്ല അടി കിട്ടിയിട്ടുണ്ടെന്ന് ദിലീപ് മക്കളെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞു. എന്റെ അച്ഛനും അമ്മയും ആക്ടേഴ്സാണ്. പുറത്തൊന്നും പോയി പറഞ്ഞ വലിയ ആളാ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പിള്ളേരുടെ കൂടെ നിൽക്കുന്നതിന്റെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് അവരുടെ സന്തോഷമാണ് നമുക്ക്. അപ്പൊ നമ്മളിങ്ങനെ അടിക്കാൻ പോവുക അല്ലെങ്കിൽ വഴക്ക് വിളിയോ ശബ്ദമൊന്നും മാറുമ്പോ തന്നെ ആൾക്കറിയാം സംഭവം ആൾക്ക് ഇഷ്ടം. അടുത്തിടെ പ്രവാസി വ്യവസായി എം എ യൂസഫ് അലിയുടെ ബന്ധുവിന്റെ വിവാഹ ചടങ്ങിൽ തിളങ്ങിയതും കുഞ്ഞു മഹാലക്ഷ്മി തന്നെയായിരുന്നു. മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവരെല്ലാം മഹാലക്ഷ്മിയെ ഓമനിക്കുന്ന വീഡിയോയും വൈറലായിരുന്നു. മീനാക്ഷി സിനിമയിലേക്ക് എത്തുമോ എന്ന് അടുത്തിടെ താരത്തിന്റെ സുഹൃത്തും നടിയുമായ നമിതയോട് ചോദിച്ചപ്പോൾ രസകരമായ മറുപടിയാണ് നമിത അന്ന് നൽകിയത്. മീനാക്ഷിക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ കാണുമ്പോൾ പുച്ഛമാണ് എന്നാണ് നമിത മറുപടി നൽകിയത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾ ഞാൻ അവൾക്ക് അയച്ചു കൊടുക്കാറുണ്ട്. പലതും അവൾ ശ്രദ്ധിക്കാറു പോലുമില്ല. അധികം ആരോടും സംസാരിക്കാത്ത വളരെ നിഷ്കളങ്കയായ കുട്ടിയാണ് മീനാക്ഷിയെന്ന് നമിത പറഞ്ഞിരുന്നു. കാവ്യയുടെ പിറന്നാളിനും മനോഹരമായ കുറിപ്പുകൾ മീനാക്ഷി പങ്കുവെക്കാറുണ്ട്. അതേസമയം ദിലീപിൻ്റെ ഏറ്റവും പുതിയ സിനിമ വോയിസ് ഓഫ് സത്യനാഥൻ റിലീസിന് തയ്യാറെടുക്കുകയാണ്. ടൈറ്റിൽ റോളിലാണ് ചിത്രത്തിൽ ദിലീപ് പ്രത്യക്ഷപ്പെടുന്നത്. കേശു ഈ വീടിൻ്റെ നാഥന് ശേഷം റിലീസിനെത്തുന്ന ദിലീപ് ചിത്രം കൂടിയാണ് വോയിസ് ഓഫ് സത്യനാഥൻ. ചിത്രത്തിൻ്റെ റിലീസ് ജൂലൈ 14 ആദ്യം അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരുന്നത്. പിന്നീട് അത് ജൂലൈ 28 മാറ്റിയതായി നിർമ്മാതാക്കൾ അറിയിച്ചു. കാലാവസ്ഥ പ്രതികൂലമായതിനാലും വരും ദിവസങ്ങളിൽ വീണ്ടും മഴ കനക്കുമെന്നുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലുമാണ് ഈ വെള്ളിയാഴ്ച റിലീസ് ചെയ്യാനിരുന്ന സിനിമയുടെ റിലീസ് വീണ്ടും നീട്ടിയത്. ചിത്രത്തിന്റെ ഗംഭീര പ്രൊമോഷൻ പരിപാടികൾ കേരളത്തിനകത്തും ഖത്തർ, UAE എന്നീ രാജ്യങ്ങളിലും നടന്നു കഴിഞ്ഞു.